എല്ലാവർക്കും പൊന്നു സ്റ്റാർ കറിവേഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്ന പ്രഷർ കുക്കർ ബിരിയാണിയാണ്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസും കൂടി അറിയിക്കുക. അപ്പോൾ നമുക്ക് ബിരിയാണി റെഡിയാക്കാം. ഇങ്ങനത്തെ 4 കപ്പ് ജീരകശാല അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകിയിട്ട് വെള്ളം പോകാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ 4 കപ്പിൽ 6 കപ്പാണ് നമുക്ക് വെള്ളം ആവശ്യം. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഏത് കപ്പിലാണ് നമ്മൾ അരി എടുക്കുന്നത് ആ കപ്പിൽ തന്നെ വെള്ളം അളന്നെടുക്കുക. മീഡിയം വലുപ്പത്തിലുള്ള ഒരു 4 സവോളയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു കുടം വെളുത്തുള്ളിയും അതേപോലെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഇഞ്ചിയും ചതച്ചതാണിത്. 1.5 തക്കാളിയാണിത്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാല, ഉപ്പ് വേണം. ഒരു മുഴുവൻ ചിക്കനാണിത്. നന്നായി കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തതാണ്. പുതിനയിലയും മല്ലിയിലയും എടുത്തിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് വേണം. കുക്കർ ചൂടായി വരുമ്പോൾ നമുക്ക് 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി സവോള ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. നമുക്ക് സിമ്മിലിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ മസാലയ്ക്കും അതേപോലെ തന്നെ ചിക്കനിലേക്കും ആവശ്യമായ ഉപ്പാണ് നമ്മളിപ്പം ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇലയും മല്ലിയിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ചെയ്തിട്ടുണ്ട്. മൂടി വെക്കുകയാണ്. മീഡിയം തീയിൽ വെച്ചിട്ട് ഒരു പകുതി വേവാവട്ടെ. 10 മിനിറ്റ് ആയപ്പോൾ ഞാൻ എടുത്തു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് നമുക്ക് ചെയ്യാം. 5 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പും കൂടെ ആകുമ്പോൾ 6 കപ്പ് വെള്ളം. 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. അരിയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് പയ്യെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കഴുകി വൃത്തിയാക്കി വെച്ച അരി ഇട്ട് കൊടുക്കാം. അരി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം പയ്യെ.
തീ നന്നായിട്ട് കൂട്ടി വെക്കുക. ഒരു വിസിൽ വരുമ്പോൾ ഓഫാക്കുക. ഒരു വിസിൽ വന്ന പാട് ഞാൻ ഓഫാക്കി. ഇനി പ്രഷർ നന്നായി പോയതിന് ശേഷം തുറക്കാം. പ്രഷർ മുഴുവൻ പോയി കഴിഞ്ഞപ്പം തുറന്നതാണ്. ചോറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഡാൽഡയോ അല്ലെങ്കിൽ ബിരിയാണി മസാലയോ ഒന്നും ചേർത്തിട്ടില്ല. നെയ്യൊക്കെ കുറച്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതേപോലെ എരിവിന് വേണ്ടി കുരുമുളകും പച്ചമുളകും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയിൽ നമുക്ക് വീണ്ടും കാണാം. താങ്ക്